ശ്രീകുമാർ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മൈക്രോവേവായിട്ട് വന്നായിരുന്നു. അതിൻ്റെ സ്വിച്ചിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേറൊരു മോഡലിൻ്റെ സ്വിച്ചിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇതൊരു മെഷീൻ്റെ ടച്ച് പാഡിൻ്റെ ഫംഗ്ഷൻ, അത് പാനലിൻ്റെ ഫംഗ്ഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേറൊരു മോഡൽ മെഷീനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ പവർ ലെവൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്, പവർ എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന മെഷീനിൽ മൈക്രോവേവ് എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് പവർ പ്ലസ് മൈനസ് എന്ന് പറയുന്ന രണ്ട് ബട്ടൺ ഉണ്ട്. ആദ്യത്തെ മേളത്തെ പ്ലസ് എന്ന് പറയുന്ന ബട്ടൺ പവർ കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ്. താഴെയുള്ള മൈനസ് എന്ന് പറയുന്ന ഈ ബട്ടൺ അത് പവർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ മെഷീനിൽ രണ്ടും ഒറ്റ ഇത് തന്നെയാണ്. ഒരു ബട്ടണിൽ തന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫംഗ്ഷനും പവർ ലെവൽ മാറും. ഇതിൽ മൈനസും പ്ലസിനും സെപ്പറേറ്റ് ബട്ടണാണ്. ഇതിൽ ഒരു പവർ കൂടി കൂടുതലുണ്ട്, ജെറ്റ് എന്ന് പറഞ്ഞിട്ട് മാക്സിമം പവർ. നേരത്തെ 750 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീണ്ടും നമുക്ക് മൈനസ് ചെയ്യുമ്പോഴത്തേക്കും പവർ ലെവൽ കുറയും. ഇത് പവർ ലെവൽ ഈ മെഷീനിൽ സെറ്റ് ചെയ്യാനുള്ളൊരു സ്വിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഗ്രില്ലെന്ന് പറയുമ്പം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയുള്ള നേരത്തെ ഉണ്ടായിരുന്ന ഫംഗ്ഷൻ അത് തന്നെയാണ്. അത് നമുക്ക് ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യാം. ഗ്രില്ലിൻ്റെ സിമ്പിൾ ഇതാണ്. ഓരോന്നും ഓരോ സിമ്പിൾ കൊടുത്തിട്ടുണ്ട്. മൈക്രോവേവ് എന്ന് പറയുമ്പം പവർ ലെവൽ സെറ്റ് ചെയ്യുമ്പോൾ ഇതാണ് സിമ്പിൾ വരുന്നത്. ഗ്രില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഗ്രില്ലിൻ്റെ പവർ സിമ്പിൾ ഇതാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ക്രിസ്പ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഉണ്ട്. ക്രിസ്പ് നേരത്തെ മെഷീനിൽ ചെയ്തതുപോലെ തന്നെയാണ് ഇതിലും ചെയ്യാനുള്ളത്. ക്രിസ്പിനും അതിന് സിമ്പിളുണ്ട്. മേളിൽ ഗ്രിൽ ഓണാണ്, താഴെ മൈക്രോവേവിൻ്റെ സിമ്പിളുണ്ട്. അതിൻ്റെ അടിയിൽ ഒരു തവയെന്ന് പറയുമ്പം ജെറ്റ് ഡീഫ്രോസ്റ്റ് ആണ്. ജെറ്റ് ഡീഫ്രോസ്റ്റിൻ്റെ ബട്ടൺ ഇതാണ്. ഇതുപോലെ സിമ്പിൾ വരും. വീണ്ടും നമ്മൾ ആ ബട്ടൺ തന്നെ പ്രസ് ചെയ്യണമെങ്കിൽ 2 എന്ന് പറഞ്ഞ് കാണിക്കും. വീണ്ടും 3, 4, 5. ഒന്ന് മട്ടൺ, ചിക്കൻ, ഫിഷ്, വെജിറ്റബിൾ, ബ്രെഡ്, ഇങ്ങനെയായിരിക്കും. ഇത്രയും വന്നു കഴിഞ്ഞാൽ ഇനി അതിൻ്റെ തൊട്ട് താഴത്തെ ബട്ടൺ ഇതാണ്. ഈ ബട്ടണിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇത് പ്ലസ് മൈനസ് ആണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് മൈനസ്, ഇത് പ്ലസ്. ഇതിൻ്റെ വെയിറ്റ് കൂട്ടാൻ നമുക്ക് മട്ടൺ ആണെങ്കിൽ മട്ടൺ എത്ര ഗ്രാം ഉണ്ട് അത് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് മൈനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈനസ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ, സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എത്രയാണോ ടൈം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്ത് കാണിക്കും. ആ സമയം അനുസരിച്ച് ഇത് മെഷീൻ ഓഫായി. ഇപ്പോൾ അതിന് വെയിറ്റ് കൂടുന്നുണ്ട്. 175, 200 ഗ്രാം, 225, 250. ഇത് മൈനസ് ചെയ്യണമെങ്കിൽ മൈനസ് ചെയ്യാം. ഇത് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കാണിക്കും. ഇപ്പോൾ 2 എന്ന് പറയുന്നത് ചിക്കനാണ്. ചിക്കൻ 250 ഗ്രാം. 250 ഗ്രാം 1 മിനിറ്റ് 17 സെക്കൻഡാണ് നമുക്ക് വേണ്ടി വരുന്നത്. ഇത് കുറച്ച് സമയം വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫുഡ് എടുത്ത് തിരിച്ചു വെച്ച് കൊടുക്കേണ്ടി വരും. തിരിച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഡോർ അടച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. തിരിച്ചു വെച്ച് കൊടുക്കേണ്ട സമയത്ത് ഇതിൽ തന്നെ കാണിക്കും, ടേൺ ഫുഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ആ സമയത്ത് നമ്മൾ ഡോർ തുറന്ന് ഫുഡ് തിരിച്ചു വെച്ച് കൊടുത്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എവിടെയാണോ നിന്നത് അവിടെ വെച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ ഇത് ടേൺ ഫുഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഡോർ തുറക്കുക. ഡോർ തുറന്നതിന് ശേഷം പിന്നെ അടയ്ക്കുക. ഫുഡ് തിരിച്ചു വെച്ച് അടച്ചതിന് ശേഷം വീണ്ടും നമ്മൾ പ്രസ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കി സമയം എത്രയുണ്ടോ അതനുസരിച്ച് വർക്ക് ചെയ്തു. ഉള്ളത് മട്ടണാണ്. 2 ചിക്കൻ, 3 ഫിഷ്, 4 വെജിറ്റബിൾ, 5 ബ്രെഡ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ളത്. ആ സ്വിച്ചിൽ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യവും പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ നമ്പർ മാറി വരും. അടുത്ത ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഓട്ടോ ക്രിസ്പാണ്. ഓട്ടോ ക്രിസ്പ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഒരു ഫംഗ്ഷനാണ്. മേലൊരു ക്രിസ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ മാനുവലായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഓട്ടോ ക്രിസ്പിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തേത് ഫിംഗർ ചിപ്സാണ്. രണ്ടാമത് മട്ടൺ, ചിക്കൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഈ ബട്ടണിൽ തന്നെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ നമ്പർ മാറി വരും. നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ടിരിക്കുമ്പോൾ നമ്പർ മാറിക്കൊണ്ടിരിക്കും. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്പർ ഇത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇതിൻ്റെ വെയിറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. വെയിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴത്തെ ഈ 2 ബട്ടണുണ്ട്. ഒന്ന് പ്ലസ്, ഒന്ന് മൈനസ്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ബട്ടണിൽ പ്രസ് ചെയ്ത് അത് കൂട്ടാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ നമ്പറിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 400 ഗ്രാം വരെ ഉള്ളൂ. അത് മൈനസ് ചെയ്യണമെങ്കിൽ മൈനസ് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മിഷൻ വർക്ക് ചെയ്യും. നമ്മൾ കൊടുത്ത എത്രയാണോ ടൈം ആ ടൈമിനനുസരിച്ച് മിഷൻ വർക്ക് ചെയ്യും. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തത് ഫിംഗർ ചിപ്സ്, രണ്ടാമത് പിസ്സ, മട്ടൺ, സൂപ്പ്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ബട്ടണിൽ തന്നെ ആ ബട്ടൺ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഓട്ടോ ക്രിസ്പ് പ്രസ് ചെയ്യുമ്പോൾ ഈ ബട്ടണിൽ തന്നെ പ്രസ് ചെയ്യുമ്പോൾ നമ്പർ മാറി നമുക്ക് ആവശ്യമുള്ള നമ്പർ സെലക്ട് ചെയ്യുക, അതിൻ്റെ വെയിറ്റ് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഫിംഗർ ചിപ്സ് എത്ര ഗ്രാം ഉണ്ടോ ആ ഗ്രാമാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്താലും മെഷീൻ വർക്ക് ചെയ്യും. മോഡലിൻ്റെ പാനലിൻ്റെ ഡെമോ പറഞ്ഞായിരുന്നു. ഞാൻ പാനലിൻ്റെ ഡെമോ പറയാൻ കാരണം എന്ന് വെച്ചാൽ പാനലിൻ്റെ ഫംഗ്ഷൻ ഓരോ സ്വിച്ചും എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് കുക്കിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് 2 മോഡലിൻ്റെത് കാണിച്ചത്. ഓരോ മോഡലിൻ്റെയും വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 2 മോഡലിൻ്റെ സ്വിച്ചിൻ്റെ ഫംഗ്ഷൻ ഞാൻ കാണിച്ചത്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഓരോ രീതിയാണ്. ചിലർക്ക് കാലത്ത് എണീക്കുമ്പം ഒരു കട്ടൻ ചായ കുടിക്കണം, അതൊരു അവരുടെ നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കട്ടൻ ചായയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഞാൻ ഇപ്പോൾ ഒരു കട്ടനിടാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് 250 മില്ലിയോളം വരുന്ന ഗ്ലാസ്സാണ്. ഞാനൊരു 180 മില്ലിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനകത്തേക്ക് വയ്ക്കുകയാണ്. ഇതിനകത്തേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ പവർ ലെവലാണ് സെറ്റ് ചെയ്യാനുള്ളത്. നടുക്കായിട്ടാണ് ഞാനിപ്പോൾ വയ്ക്കുന്നത്. വെച്ചിട്ട് ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതിൻ്റെ മെഷീൻ്റെ പവർ സെറ്റ് ചെയ്യണം. പവർ എന്ന് പറയുമ്പോൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാനൊരു പവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജെറ്റ് എന്ന് പറഞ്ഞിട്ട്. ആ പവർ തന്നെ നമ്മളിതിൽ സെറ്റ് ചെയ്യണം. 750 കിട്ടി. വീണ്ടും ഒന്നൊരു പ്രസ് ജെറ്റ് കിട്ടി. ഇനി നമ്മളതിന് വേണ്ട ഒരു ടൈമാണ് സെറ്റ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ 2 മിനിറ്റ് സെറ്റ് ചെയ്യണം. നമുക്ക് ഉദ്ദേശിച്ച ടൈം മാത്രമേ ഇതിന് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എത്ര സമയം കൊണ്ട് തിളയ്ക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും കണക്ക് 150 മില്ലി 1.5 മിനിറ്റാണ് കണക്ക്. ഞാൻ ഇനി സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഡോറ് തുറക്കുകയാണ്. ഡോറ് തുറന്ന് ഇവിടെ വയ്ക്കുകയാണ്. തിളച്ച വെള്ളമാണ്. വെച്ചതിന് ശേഷം അടുത്ത് ഞാൻ തേയിലപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് തേയിലപ്പൊടി ഇട്ട് ഒരു ബാക്കി 55 സെക്കൻഡ് ബാക്കിയുണ്ട്. അതിൽ ഒന്നുകൂടി ഒന്ന് ചൂടാക്കാം. ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ജസ്റ്റ് ആ തേയിലപ്പൊടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. ഞാനത് തിരിച്ചെടുക്കുകയാണ്. നമ്മുടെ കട്ടൻ റെഡി ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായയാണ് ഇടാൻ പോകുന്നത്. ചിലർക്ക് ചായയാണ് കാലത്തെ കുടിക്കാൻ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലാസ് പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഈ മെഷീനകത്ത് ഞാൻ വയ്ക്കുകയാണ്. ഇത് ഡോർ തുറന്നതിന് ശേഷം നടുക്കായിട്ട് വയ്ക്കാം. ഇതിലും ഞാൻ ഏകദേശം ഒരു പാല് തിളയ്ക്കാൻ കുറച്ച് ടൈം കൂടുതലാണ്. കാരണം പാല് കുറച്ച് കൊഴുപ്പ് കൂടിയ സാധനമായതുകൊണ്ട് കുറച്ച് ടൈം കൂടുതലാണ്. അതിനും പവർ ലെവൽ ജെറ്റ് തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. കാരണം തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനുള്ള സാധനമാണ്. അതുകൊണ്ട് ജെറ്റ്. ഇതിനും ഒരു 2 മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. 2 മിനിറ്റ് കൊടുത്തു. ഇനി ഞാൻ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യണം. പാലിപ്പോൾ ഏകദേശം തിളച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉറങ്ങ് തുറക്കുകയാണ്. തിളച്ച പാലാണ്. ഇതിൽ നമുക്ക് കുറച്ച് തേയിലപ്പൊടി ഇടാം. കുറച്ച് തേയിലപ്പൊടി ഇതിലേക്ക് ഇടയാണ്. ഇതൊരു ബാക്കിയൊരു 41 സെക്കൻഡിന് ബാക്കി ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടി ഇതിനകത്ത് വയ്ക്കാം. തേയിലപ്പൊടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്റ്റാർട്ട് ചെയ്ത് ബാക്കി സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മെഷീൻ. മിക്സ് ചെയ്ത് കൊടുക്കാം. ചായ ചിലപ്പോൾ കടുപ്പം കുറവാണ്. കാരണം വെച്ചാൽ കുറച്ച് കൂടിയേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പം ചിലർക്ക് കടുപ്പം ആവശ്യമുണ്ട്. കടുപ്പം ആവശ്യമുള്ളവർ കുറച്ചുകൂടി തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി കാണുക.